എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു പാരമ്പര്യ മർമാണി ചികിത്സകനാണ്. എൻ്റെ പേര് ബഹനാനിയായകി. എൻ്റെ സ്വദേശം എറണാകുളം ജില്ലയിൽ നെടുമ്പാശ്ശേരി അടുത്ത് പൊയ്ക്കാട്ടുശ്ശേരി എന്ന സ്ഥലത്താണ്. ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നടുവേദനയെക്കുറിച്ചിട്ടാണ്. നടുവേദന ഇന്ന് ഏത് പ്രായക്കാർക്കും ഉണ്ടാവുന്ന അസുഖമായി മാറിയിട്ടാണ്. അത് ഒന്ന് ലൈഫ് സ്റ്റൈലിൽ നിന്നുണ്ടാവാം, രണ്ട് ആക്സിഡൻറ്റ്, അതായത് ചെറു വീഴ്ചകളാവാം, വലിയ വീഴ്ചകളാവാം. ഇതിൽ ലൈഫ് സ്റ്റൈലിൽ നിന്നാണെങ്കിൽ വസ്ത്രധാരണം, ഫുഡ് കഴിക്കുന്ന രീതി, ആക്സിഡൻ്റ് ആണെങ്കിൽ വെറുതെ കാല് മടങ്ങുക, കാല് ഉളുക്കുക, സ്ലിപ്പായി വീഴുക, കഴുത്തിന് വേദന ഉണ്ടെങ്കിൽ നടുവേദനയ്ക്ക് കാരണമാണ്. ലൈഫ് സ്റ്റൈൽ വെച്ചുള്ള നടുവേദന എന്ന് പറയുമ്പോൾ അത് ഒന്ന് വസ്ത്രധാരണം അര ടൈറ്റായതോ, കഴുത്ത് കൂടുതൽ നേരം കുനിഞ്ഞ് നിന്നിട്ടുള്ള, ഇപ്പം മുംബൈയിൽ നോക്കുമ്പോൾ സ്പോണ്ടിലോസിസ് പ്രോബ്ലം ഉണ്ടായിട്ട് നടുവേദന ഉണ്ടാവാം. കസേരയിലിരിക്കുമ്പോൾ കാല് താഴെ, അതായത് പാദം താഴെ മുട്ടാത്ത രീതിയിലുള്ള കസേരയിലിരുന്ന് നടുവേദന ഉണ്ടാവാം. ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ പേഴ്സ് ജീൻസിൻ്റെ ബാക്കിലെ പോക്കറ്റിലിട്ട് പെൽവിക് ബോൺ കയറി ഇറങ്ങിയിരിക്കും, അങ്ങനെയും നടുവേദന ഉണ്ടാവാം. ലേഡീസിനാണെങ്കിൽ അവരുപയോഗിക്കുന്ന ഹീലുള്ള ചെരുപ്പിട്ട് അവർ നടക്കുമ്പോൾ സ്ലിപ്പാവാം, കാലിൻ്റെ ആംഗിൾ കംപ്ലൈൻറ്റ് വരാം, അങ്ങനെയും നടുവേദന വരും. നടുവേദന വരാതിരിക്കാൻ ലൈഫ് സ്റ്റൈലിലാണെങ്കിൽ വയറ് കൂടുതലുള്ള ആൾക്കാർ വയറ് നിറച്ച് ഫുഡ് കഴിക്കാതിരിക്കുക. വയറ് നിറച്ച് ഫുഡ് കഴിച്ചാൽ തന്നെ, അല്ലെങ്കിൽ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ മാക്സിമം കുനിഞ്ഞുള്ള വർക്കുകൾ ഒരു ഗ്യാപ്പിട്ട് ചെയ്യുക. ഫുൾ ടൈം ഇരിക്കുന്നവരാണെങ്കിൽ ഇടയ്ക്ക് എണീറ്റ് വയറിൻ്റെ രണ്ട് സൈഡും പൊക്കി കൊടുക്കുക, രണ്ട് ബട്ടക്സിലും ഇടിച്ചു കൊടുക്കുക, കാൽ മസിലുകളിലും ഇടിച്ചു കൊടുക്കുക. അതോടുകൂടി നടുവേദന പൂർണ്ണമായിട്ടും മാറുന്നതാണ്. ടൈറ്റായിട്ടുള്ള വസ്ത്രധാരണം, ലേഡീസിനാണെങ്കിൽ ലെഗ്ഗിങ്സ്, ബാക്കിൽ പോക്കറ്റിൽ പേഴ്സ് ഇട്ടിട്ട് ഇരിക്കുന്ന, അതേപോലെ തന്നെ പുറത്ത് തൂക്കുന്ന ബാഗിൻ്റെ കനം, ഇതെല്ലാം നടുവേദനയ്ക്ക് കാരണങ്ങളാണ്. ഇതിനെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നടുവേദന എന്ന് പറഞ്ഞ ഒരു പ്രോബ്ലത്തെ നമുക്ക് ഒരുപാട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ സെർവിക്കൽ പ്രോബ്ലം ഉള്ളവർ ഒരിക്കലും മൊബൈൽ കുനിഞ്ഞ് നോക്കിയിരുന്ന് ചെയ്യരുത്. അത് ചെയ്തു കഴിഞ്ഞാൽ നടുവേദന ഭയങ്കരമായിട്ട് കൂടുന്നതായിരിക്കും. അതുകൂടാതെ രാത്രി ഉറക്കമുളയ്ക്കാതിരിക്കുക. ഉറങ്ങുന്ന ഒരു സമയമുണ്ട്. രാത്രി 8 മണി മുതലോ 9 മണി മുതലോ, വെളുപ്പിന് 3:30 മുതലോ 3:30 വരെയോ 5:30 വരെയോ കിടന്നുറങ്ങാവുന്നതാണ്. ആ സമയത്ത് നടുവേദന ഉള്ളവർ മസ്റ്റായിട്ട് ഉറങ്ങിയിരിക്കണം. അങ്ങനെ ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അവരുടെ ബോഡിയിൽ നീര് കിട്ടുന്നതാണ്. അത് മുഖേന നടുവേദന ഭയങ്കരമായിട്ട് കൂടുന്നതായിരിക്കും. കൂടുതൽ നേരം ഇരിക്കാതിരിക്കുക, നേരത്തെ കിടന്നുറങ്ങുക, അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. ഇത് ചെയ്താൽ തന്നെ ഒരു പരിധിവരെ നടുവേദന കുറയ്ക്കാൻ പറ്റും. നടുവേദനയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന കമൻ്റ് ബോക്സിൽ കമൻ്റ് ചെയ്യുകയോ, അതുകൂടാതെ എന്നെ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് വിളിച്ചാൽ അതിനുള്ള പ്രതിവിധി പറഞ്ഞു തരികയോ, അല്ലെങ്കിൽ എന്നെ നേരിട്ട് വന്ന് കാണുകയോ ചെയ്യാവുന്നതാണ്.